Hi friends, welcome back to my channel Teachers Cafe. Teachers Cafe ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അപ്പം റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുളിയോ ഒന്നും ഇല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പോൾ ഈ ഒരു അപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സോഡാ പൊടിയോ അങ്ങനെ ഒന്നും തന്നെ ആവശ്യമില്ല, തേങ്ങാപ്പാലൊന്നും വേണ്ട. സോ എങ്ങനെയാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത പച്ചരിയാണിത്. അപ്പോൾ 1.5 to 2 മണിക്കൂർ വരെ കുതിർത്തി വെച്ചാൽ മതി വെള്ളത്തിൽ. ഇനി അത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഓൾറെഡി കുതിർന്ന അരി ആയതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയണം എന്നില്ല. ഫസ്റ്റ് ടൈമാണ്, അതായത് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മളിങ്ങനെ അരയ്ക്കുമ്പോൾ കുറച്ച് തരിയോട് കൂടി അരച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ആ തരിയോട് കൂടി അരച്ചത് ഞാനിവിടെ 1/2 കപ്പ് എടുത്തിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അത്ര തന്നെ വെള്ളവും 1/2 കപ്പ് നമ്മൾ അരച്ചെടുത്തതും അത്രയും തന്നെ വെള്ളം കൂടി എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കപ്പി കാച്ചിയതെന്ന് പറയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കപ്പി കാച്ചുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തരിയോട് കൂടി വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇത് ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഏകദേശം നന്നായിട്ട് കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമ്മൾ ബാക്കിയുള്ള അരച്ചെടുത്തതിലേക്ക് 1/2 കപ്പ് ചോറ്, ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ചോറ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 1/2 കപ്പാണ് ചേർത്തത്. അത്ര തന്നെ വെള്ളം കൂടി ചേർക്കാം. ഓൾറെഡി വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ 1/2 കപ്പ് വേണ്ട, അതിലും കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടു, ഇപ്പോൾ ആ തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു പാകം. അപ്പോൾ ആദ്യം നമ്മൾ തരിയോട് കൂടിയാണ് അരച്ചത്. രണ്ടാമത് അരച്ചെടുക്കുമ്പോൾ തരിയൊന്നും ഇല്ലാതെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു മിക്സ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് നേരത്തെ നമ്മൾ കപ്പി കാച്ചി വെച്ചില്ലേ ചൂടാറാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കരുത്. ചൂടാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1/4 കപ്പ് പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ 1/2 കപ്പ് പുളിമാവ് എന്നതിനെ പറയും. പുളിമാവ് എന്ന് പറയുമ്പോൾ നമ്മൾ തലേ ദിവസം ഇതുപോലെ അപ്പത്തിന് അരച്ചതില്ലേ, അത് കുറച്ച് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൂടി 1/2 കപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും ഈ ഒരു ബാറ്റർ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. നമ്മൾ അല്ലാതെ സോഡാ പൊടിയോ തേങ്ങാപ്പാലോ ഒന്നും ഒഴിക്കുന്നില്ല. ഇതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്താൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ പുളിമാവ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി നേരം നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ബാറ്റർ. ഈ ഒരു ബാറ്റർ എന്നിട്ട് നമ്മൾ ഒരു 2 മണിക്കൂർ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. 2 മണിക്കൂർ മതിയാകും. 2 മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല രീതിക്ക് നമുക്കിത് പൊങ്ങി കിട്ടും, വേറെ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ. സോ 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കാമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അത് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമുക്കതിൽ നിറച്ച് ബബിൾസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് അതിൽ പത പോലെ വന്നിട്ടുണ്ട്. ബബിൾസൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് അപ്പം ചുടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബാറ്റർ. ഒരു സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നു. ഇനി നമുക്ക് അപ്പം ചുടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്ത അരി എന്ന് പറയുന്നത് 1/2 കിലോ അരിയാണ് എടുത്തത്. അപ്പോൾ അതൊരു 6 മെമ്പേഴ്സ് ഉള്ള ഫാമിലിക്ക് ധാരാളമാണ് 1/2 കിലോ അരി ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് അപ്പത്തിൽ ആ ഒരു ബബിൾസ് എല്ലാം വന്നിട്ടുണ്ട്, ഹോൾസ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് പിന്നീട്
ഫ്ലെയിം കുറച്ചിടണം. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ അതിൽ ആ ഒരു ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആണെന്നുള്ളത്. ഇത് യാതൊരു കറിയുടെ ആവശ്യമില്ല. കറി ഇല്ലാതെ തന്നെ നമുക്ക് വെറും കട്ടൻ ചായയുടെ കൂടെ പോലും ഈ അപ്പം വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ അപ്പം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ താഴെ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കൂടി ചെയ്യാം. താങ്ക് യു.